ഹായ് നമസ്കാരം. കേന്ദ്രത്തിലെ പഴിച്ചുകൊണ്ട് നമ്മുടെ പ്രമുഖനായ ഒരു നേതാവ് എം വി ഗോവിന്ദൻ മാസ്റ്റർ ഒരു ജാഥ നടത്തുന്നുണ്ടല്ലോ. കേരളത്തിൽ കാസർഗോഡ് തുടങ്ങി കേരളം തിരുവനന്തപുരം ഒരു ജാഥ നടത്തുന്നുണ്ടല്ലോ. പ്രിയപ്പെട്ട സഖാവേ, എം വി ഗോവിന്ദൻ സഖാവേ, താങ്കൾ അറിഞ്ഞോ കുടിവെള്ളം കിട്ടാത്തതിന് തോക്കെടുത്ത ഒരു സംഭവം തിരുവനന്തപുരത്ത് തലസ്ഥാന നഗരിയിൽ ഇന്നലെ സംഭവിച്ചു. താങ്കൾ അറിഞ്ഞോ ജാഥയിൽ ഈ ജാഥ നടക്കുമ്പോൾ ഈ കേന്ദ്രത്തിനെതിരെ ഈ പഴി പറഞ്ഞുകൊണ്ട് നടക്കുമ്പോൾ താങ്കൾ ഇതൊന്നും ശ്രദ്ധിച്ചു കാണില്ല. പക്ഷേ ശ്രദ്ധിക്കണം, കുടിവെള്ളം കിട്ടാത്തത് കൊണ്ട് ഒരു ജനത തോക്കെടുക്കേണ്ട അവസ്ഥയിലേക്ക് പോകുന്നു എന്നാണ് താങ്കളുടെ പാർട്ടി ഭരിക്കുന്ന സംസ്ഥാനത്തിൽ സംജാതമായിരിക്കുന്നത് എന്ന് താങ്കൾ തിരിച്ചറിയണം. ജാഥയിൽ താങ്കൾ ഇതിന് മറുപടി പറയണം. കുടിവെള്ളം എന്ന് പറയുന്നത് മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യമാണ്. ആ കുടിവെള്ളം എത്തിക്കാൻ പോലും നിങ്ങളുടെ ഗവൺമെന്റിന്, താങ്കളുടെ പിണറായി വിജയൻ, താങ്കളുടെ നേതാവായ, താങ്കളുടെ നേതാവാണോ അതോ താങ്കളെക്കാളും വലിയ നേതാവാണോന്നോ പിന്നീട്, എന്തായാലും താങ്കളുടെ നേതാവായ, താങ്കൾ പാർട്ടി സെക്രട്ടറി ആയതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. പക്ഷേ ഫലത്തിൽ, പ്രയോഗത്തിൽ അങ്ങനെയല്ല നമ്മൾ കാണുന്നുണ്ട്. എങ്കിലും നമ്മുടെ യാഥാർത്ഥ കാര്യങ്ങൾ പറയുമ്പോൾ പാർട്ടി സെക്രട്ടറിയാണല്ലോ ഏറ്റവും വലിയ നേതാവ്. അതുകൊണ്ട് താങ്കളുടെ കീഴിലുള്ള മുഖ്യമന്ത്രി നടത്തുന്ന ഗവൺമെന്റിൽ കുടിവെള്ളം എത്തിക്കാനുള്ള ഒരു ആർജവം പോലും, അതിനുള്ള നടപടികളും സ്വീകരിക്കാത്ത ഒരു ഗവൺമെന്റ്, ആ ഗവൺമെന്റ് ഇരിക്കുമ്പോഴാണ് നിങ്ങൾ കേന്ദ്രത്തിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് കുറ്റം പറഞ്ഞുകൊണ്ട് ജാഥ നടത്തുന്നത്. അല്പമെങ്കിലും ഉളുപ്പ് വേണം. ഏ, ഇവിടെ ഈ ജനുവരി മുതൽ തന്നെ, ജനുവരി എത്തിയപ്പോൾ തന്നെ ഇവിടെ നമ്മുടെ കുടിവെള്ള സ്രോതസ്സുകൾ കുറയുമെന്ന് എന്നത് ഇന്നും ഇന്നലെയും അറിയുമെന്നുള്ള ഒരു അറിവല്ല. കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ജനുവരി കഴിയുമ്പോൾ തന്നെ, ജനുവരിയുടെ പകുതി കഴിയുമ്പോൾ തന്നെ നമ്മുടെ കേരളത്തിലെ കുടിവെള്ള സ്രോതസ്സുകളുടെ എണ്ണം കുറയുമെന്നും സ്രോതസ്സുകളിൽ വെള്ളം കുറയുമെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. കേരളത്തിൽ കുടിവെള്ള വിതരണത്തിന്റെ കുത്തക എന്ന് പറയുന്നത് വാട്ടർ അതോറിറ്റിക്കാണ്. ഈ വാട്ടർ അതോറിറ്റിയിലെ ഉദ്യോഗസ്ഥന്മാരും ഈ മന്ത്രിയും ഈ മന്ത്രിസഭയും എന്തു ചെയ്യുകയായിരുന്നു? ജനുവരി കഴിഞ്ഞിട്ട് നിങ്ങൾ ഇതൊന്നും അറിഞ്ഞില്ലേ ജനുവരിയിലെ കുടിവെള്ള സ്രോതസ്സ് കുറയുമെന്നുള്ളത്? ഈ വർഷത്തെ മാത്രം ഒരു പ്രത്യേക പ്രതിഭാസമല്ലല്ലോ ഇത്. എല്ലാ വർഷവും ജനുവരി കഴിയുമ്പോൾ നമുക്ക് കുടിവെള്ള സ്രോതസ്സ് കുറയും. കുടിവെള്ളം എത്തിക്കണം, മുൻകൂട്ടി തയ്യാറെടുക്കണം. ഒരു ഗവൺമെന്റ് സംവിധാനം എന്നാൽ, ഒരു ചിട്ടയായി പ്രവർത്തിക്കുന്ന ഒരു ഭരണകൂട സംവിധാനം എന്നാൽ, ജനുവരി വരാൻ പോകുന്നു, കുടിവെള്ളം കുറയാൻ പോകുന്നു, ആൾക്കാരുടെ നിന്ന് കുടിവെള്ളം കിട്ടിയില്ല എന്നുള്ള പരാതി വരും, പ്രതിഷേധം വരും, ശക്തമാവും. അത് വരാതിരിക്കാൻ മുൻകൂട്ടി നടപടിയെടുക്കണം എന്നതൊരു ഗവൺമെന്റ് മുൻകൂട്ടി തീരുമാനിക്കേണ്ട ഗവൺമെന്റിന്റെ കടമയാണ്, ഉത്തരവാദിത്വമാണ്. ആ കടമയും ഉത്തരവാദിത്വവും നിങ്ങളുടെ ഗവൺമെന്റ് ചെയ്തിട്ടുണ്ടോ? നിങ്ങളെന്നാൽ സ്വകാര്യ വ്യക്തികൾക്ക് കൊടുക്കൂ, സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് കൊടുക്കൂ നമ്മുടെ കുടിവെള്ള വിതരണം, അത് ചെയ്യില്ല. വാട്ടർ അതോറിറ്റി, സർക്കാരിന്റെ വാട്ടർ അതോറിറ്റിയാണ് ഇതിന്റെ കുത്തക ഉള്ളത്. അങ്ങനെ കുത്തകയുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, അവിടെ ഒരു മന്ത്രിയുണ്ട്, ഒരു വകുപ്പ് സെക്രട്ടറി ഉണ്ട്, IAS ഉദ്യോഗസ്ഥന്മാരുണ്ട്, എഞ്ചിനീയർമാരുണ്ട്, എല്ലാവരുമുണ്ട്. ആഴ്ചയിലാഴ്ച നിങ്ങൾ മന്ത്രിസഭ കൂടുന്നുണ്ട്. മന്ത്രിസഭ കൂടുമ്പോൾ നിങ്ങൾ എന്താണ് ചർച്ച ചെയ്യുന്നത്? ജനങ്ങളുടെ ആവശ്യമാണോ ചർച്ച ചെയ്യുന്നത്? കുടിവെള്ളം ഇല്ലാതാകുമെന്നുള്ളത് നിങ്ങൾ എന്തുകൊണ്ട് മുൻകൂട്ടി നിങ്ങളുടെ മന്ത്രിസഭയിൽ ചർച്ച ചെയ്തില്ല? എന്തുകൊണ്ട് താങ്കളുടെ പാർട്ടി, താങ്കളുടെ സെക്രട്ടറി ആയിരിക്കുന്ന പാർട്ടി ഇക്കാര്യം മന്ത്രിസഭയെ ബോധ്യപ്പെടുത്തി അത്തരം തീരുമാനങ്ങൾ എടുക്കണമെന്ന് നിർദ്ദേശിച്ചില്ല? താങ്കൾക്ക് ഓർഡറിടാം, കാരണം താങ്കളുടെ കീഴിലാണ് താങ്കളുടെ ഗവൺമെന്റ് എന്ന് പറയുന്നത്. അപ്പോ പാർട്ടി സെക്രട്ടറി എന്നുള്ളതിൽ താങ്കൾക്ക് ഓർഡറിടാം, ആ കുടിവെള്ളം എന്ന ഒരു പരാതി കേരളത്തിൽ ഒരിടത്ത് ഉണ്ടാകരുത്, അതിനുള്ള മുൻ നടപടികൾ എടുക്കണം എന്ന് താങ്കൾക്ക് നിർദ്ദേശിക്കാം. ചെയ്തു പോകും. താങ്കൾ കേന്ദ്രത്തിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് കുറ്റം പറഞ്ഞുകൊണ്ട് ജാഥ നടത്തുന്നുണ്ടല്ലോ, ചെയ്തു പോകും. നമ്മുടെ കുടിവെള്ളം സ്രോതസ് മുഴുവൻ ഇല്ലാതായി. കഴിഞ്ഞ 2-3 ദിവസമായി കൊച്ചിയിൽ നടക്കുന്ന സംഭവം താങ്കൾ അറിയുന്നുണ്ടോ? കൊച്ചിയിലെ ജനങ്ങൾക്ക് വെള്ളം കിട്ടാനില്ല. അവരുടെ കുട്ടികൾക്ക് ഒരു തുള്ളി വെള്ളം, നാക്ക് നനയ്ക്കാൻ വെള്ളം കൊടുക്കാൻ കഴിയുന്നില്ല. അവിടെ മോട്ടർ കേടായി എന്നാണ് ന്യായം പറയുന്നത്. മോട്ടർ കേടായി പോലും, മോട്ടർ കേടാവൂ എന്നുള്ളത് സ്വാഭാവികമല്ലേ? മോട്ടർ എന്ന് പറയുന്നത് ഒരു യന്ത്രമല്ലേ, അത് കേടാകും, സ്വാഭാവികമാണ്. പ്രത്യേകിച്ച് ഈ കുടിവെള്ളം കിട്ടാത്ത ഈ ഒരു അവസ്ഥയിൽ മോട്ടർ കേടായാൽ ഉണ്ടാകാവുന്ന ഭവിഷ്യത്ത് എന്താണെന്ന് ഒരു ഗവൺമെന്റ് തിരിച്ചറിയണ്ടേ? നേരത്തെ ഒരു മോട്ടർ അഡീഷണൽ ആയിരിക്കും വയ്ക്കണ്ടേ? എന്താ കുഴപ്പം? എത്രയോ കോടി രൂപയുടെ പൈപ്പുകളാണ് നിങ്ങൾ കൊടുത്ത് ഇതാ റോഡിൽ അവിടെ എവിടെയും കൊണ്ട് തള്ളിയിരിക്കുന്നത്. എത്ര കോടി രൂപയുടെ പൈപ്പുകളാണ്, ആവശ്യമുള്ളതും ഇല്ലാത്തതുമായ പൈപ്പുകളും മറ്റ് പൈപ്പ് ഫിറ്റിംഗ്സുകളും നിങ്ങൾ കോടിക്കണക്കിന് രൂപയുടെ സാധനങ്ങളല്ലേ റോഡിന്റെ ഓരോ സൈഡിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ കാണുന്നത്.
എന്തുകൊണ്ട് ജനങ്ങൾക്ക് അത്യാവശ്യം എത്തിക്കുന്ന കുടിവെള്ളം എത്തിക്കുന്ന മോട്ടോർ കേടായാൽ അത് കേടാക്കി നന്നാക്കുന്നതുവരെ ജനങ്ങൾ വെള്ളം കുടിക്കാതിരിക്കണമെന്ന് എന്നത് എന്ത് ന്യായമാണ് ഒരു മോട്ടോർ കേടായാൽ ആ മോട്ടോറെ നന്നാക്കാൻ വേണ്ടി എടുത്തു മാറ്റിയിട്ട് അപ്പോൾ തന്നെ സബ്സ്റ്റിറ്റ്യൂട്ട് പുതിയ മോട്ടോർ കൊണ്ടുവരണം ആ മോട്ടോർ അവിടെ വാങ്ങിച്ചു വെക്കണം അതാണ് ഗവൺമെന്റ് സംവിധാനം അതിനാണ് നിങ്ങളെ ഞങ്ങൾ വോട്ട് ചെയ്തു തിരഞ്ഞെടുത്ത് നിങ്ങളെ ആ അധികാരത്തിൽ തന്നിരിക്കുന്നത് അതിനാണ് ഞങ്ങളുടെ കാശ് മുടക്കി നിങ്ങൾക്ക് ഇന്നോവ ക്രിസ്റ്റ വാങ്ങി തന്നിരിക്കുന്നത് അതിനാണ് നിങ്ങൾക്ക് മാസം തോറും അലവൻസും ശമ്പളവും മറ്റു കാര്യങ്ങളും ഞങ്ങളുടെ സഹജനാവിൽ നിങ്ങൾക്ക് തരുന്നത് നിങ്ങൾ വോട്ട് തന്നെ ഞങ്ങളുടെ അടുത്ത് വരുമ്പോൾ നിങ്ങൾ ഞങ്ങളെ സംരക്ഷിച്ചുകൊള്ളും എന്ന് വിശ്വസിച്ചുകൊണ്ടാണ് ഞങ്ങൾ നിങ്ങൾക്ക് വോട്ട് നൽകി നിങ്ങളെ ഒരു ഗവൺമെന്റ് രൂപീകരിക്കാൻ നിങ്ങൾക്ക് തന്നിരിക്കുന്നത് എന്നിട്ട് നിങ്ങൾ ചെയ്തുവോ ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യമായി കുടിവെള്ളം എത്തിക്കാനുള്ള സംവിധാനം പോലും ചെയ്യാൻ കഴിയാത്ത പാപ്പരായ ഒരു ഗവൺമെന്റിനെ സംരക്ഷിക്കാൻ വേണ്ടിയാണോ താങ്കൾ ഒരു ജാഥ നടത്തുന്നത് എന്തൊരു പാപ്പരത്വമാണ് കേന്ദ്രത്തിനെ കുറ്റം പറഞ്ഞാൽ മാത്രം മതിയോ നമ്മുടെ ഡാമുകൾ മുഴുവനും വെള്ളം കുറഞ്ഞിരിക്കുന്നു നമ്മുടെ ഡാമുകളുടെ സംഭരണശേഷി കുറഞ്ഞിരിക്കുന്നു കാരണം ഡാമുകൾ മുഴുവനും ചെളിയും എക്കലും കൊണ്ട് നിറഞ്ഞു കിടക്കുകയാണ് ആ ഡാം ചെളിയും എക്കലും മാറ്റി ഈ വെള്ളം കുറയുന്ന സമയത്ത് വേനൽക്കാലത്ത് ആ ഡാമിലെ എക്കലും ചെളിയും മണലും മണ്ണും എല്ലാം മാറ്റി ഡാമിനെ നല്ല ഡാമാക്കി നമ്മുടെ ജലസംഭരണികൾ ശുദ്ധമായ ജലമുണ്ടാക്കി മാറ്റിയെടുക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നുണ്ടോ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥന്മാരും കൂടെ മറുപടി പറയണം വാട്ടർ അതോറിറ്റിയുടെ മന്ത്രിയും കൂടെ മറുപടി പറയണം ഗോവിന്ദനും മറുപടി പറയണം എന്തൊരു ഗതികേടാണ് ഒരു ജനകീയ ഗവൺമെന്റ് ജനങ്ങളുടെ ഗവൺമെന്റ് തൊഴിലാളികളുടെ ഗവൺമെന്റ് കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് എന്ന് പറഞ്ഞ് ഭരിക്കുന്ന ഈ ഗവൺമെന്റ് പാപ്പരത്വം മൂടി വയ്ക്കാൻ താങ്കൾ ഇങ്ങനെ ഉളുപ്പില്ലാതെ ഒരു ജാഥ നടത്തുമ്പോൾ ഉത്തരം പറയേണ്ടത് താങ്കളുടെ ബാധ്യതയാണ്.